ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൈപ്പ്റൈറ്റർ ക്ലാസ് 2. അഡ്വാൻറ്റേജസ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്: നീറ്റ്നെസ് ആൻഡ് ആക്യുറസി, ലെസ് സ്ട്രെയിൻ, ലെസ് ടൈം, ഗ്രേറ്റർ സ്പീഡ്, എക്കണോമി ഇൻ സ്റ്റേഷനറി, മോർ നമ്പർ ഓഫ് കോപ്പീസ് ക്യാൻ ബി ടേക്കൺ. ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്: നമ്മുടെ ടൈപ്പ്റൈറ്ററിനെ എങ്ങനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാം? അതൊരു ക്വസ്റ്റ്യൻ ആണ്. എ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ബൈ ഇറ്റ്സ് മേക്കേഴ്സ് നെയിം ആൻഡ് ചേസിസ് നമ്പർ. നമ്മുടെ ടൈപ്പ്റൈറ്ററിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് മേക്കേഴ്സ് നെയിം, അതൊന്ന് നമ്മൾ ഏത് കമ്പനിയാണ് മേക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരും ഒരു ചേസിസ് നമ്പറും ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ: ഡാഷ് സൈസ് ടൈപ്പ്റൈറ്റർ ആർ യൂസ്ഫുൾ ഫോർ ക്യാമ്പ് പർപ്പസ്. പോർട്ടബിൾ സൈസ് ടൈപ്പ്റൈറ്റേഴ്സാണ് നമ്മൾ ക്യാമ്പ് പർപ്പസിന് യൂസ് ചെയ്യുന്നത്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ: ഹൗ മെനി ടൈപ്സ് ഓഫ് ടൈപ്പ്റൈറ്റർ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 തരം ടൈപ്പ്റൈറ്റേഴ്സാണ്, പോർട്ടബിളും സ്റ്റാൻഡേർഡും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദ ഡിസൈനർ ഓഫ് മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ്. നമ്മുടെ മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ് ഡിസൈൻ ചെയ്തത് NS പണ്ടാല. സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റർ ഈസ് കോൾഡ്. വേറൊരു ക്വസ്റ്റ്യൻ ആണ് പോർട്ടബിൾ. ചെറിയ സൈസായിട്ടുള്ള ടൈപ്പ്റൈറ്ററിനെ പറയുന്ന പേരാണ് പോർട്ടബിൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഹൗ മെനി ഫിംഗേഴ്സ് ഓഫ് ഈച്ച് ഹാൻഡ് ആർ യൂസ്ഡ് ടു ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് ഓർ ടൈപ്പ് റൈറ്റിംഗ്. നമ്മുടെ 4 വിരലുകളാണ് നമ്മൾ ഓരോ ഫിംഗറിൻ്റെയും ടൈപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് 2 കൈകളുടെയും 4 വിരലുകളാണ് നമ്മൾ ടൈപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ റൈറ്റ് തമ്പ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? റൈറ്റ് തമ്പാണ് നമ്മൾ സ്പേസ് ബാർ പ്രസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ലെഫ്റ്റ് തമ്പ് നമ്മളൊന്നിനും യൂസ് ചെയ്യുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ: ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ് സൈറ്റ് മെത്തേഡ്. അതായത് നമ്മൾ നോക്കി ടൈപ്പ് ചെയ്യുന്നതിനെയാണ് സൈറ്റ് മെത്തേഡ്. അപ്പോൾ നോക്കാതെ ടൈപ്പ് ചെയ്യുന്നതോ അതാണ് ടച്ച് സിസ്റ്റം അല്ലെങ്കിൽ ബ്ലൈൻഡ് മെത്തേഡ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: എ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ബൈ. നമ്മൾ നേരത്തെ പറഞ്ഞു ചേസിസ് നമ്പർ ആൻഡ് മേക്കേഴ്സ് നെയിം. ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ ഇയർ 1870. 1870 ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദ ക്യൂവർട്ടി കീബോർഡ് ടൈപ്പ്റൈറ്റർ വാസ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അറിയാമല്ലേ, ഏറ്റവും മുകളിലത്തെ റോ QWERTY ആണ് അല്ലേ, നമ്മുടെ ലെറ്ററുകളുടെ ഏറ്റവും ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദ റിമിംഗ്ടൺ കമ്പനി മാനുഫാക്ചർഡ് ദെയർ ഫസ്റ്റ് ടൈപ്പ്റൈറ്റർ ഇൻ 1873. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ നോട്ട്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, പഴയ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇതുവരെ ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നിവിടെ പരിചയപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നോട്ട്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.